എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഫാദർ റോബിൻസ് ജോൺ. നക്ഷത്രങ്ങൾ അനാഥമാക്കിയ രാത്രി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിൽ നിന്നുള്ള കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. ഈ കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് വയനാട്ടിലുള്ള നിയതം ബുക്സാണ്. പരാധം എന്ന പേരിലുള്ള കവിതയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പരാധം. വീട്ടുമുറ്റത്തെ മൂവാണ്ടൻ മാവിലേക്കൊരു നാൾ ഇത്തിൽ കണ്ണി നാണമില്ലാതെ പടർന്നു കയറി. വീട്ടുമുറ്റത്തെ മൂവാണ്ടൻ മാവിലേക്കൊരു നാൾ ഇത്തിൽ കണ്ണി നാണമില്ലാതെ പടർന്നു കയറി. മാവ് അതിൻ്റെ മര്യാദ കൊണ്ടാവാം എതിരൊന്നും പറഞ്ഞതുമില്ല. പുളിയുറുമ്പുകൾ നിരയായി നീങ്ങാറുള്ള ശിഖരങ്ങളിലേക്ക് ഇത്തിൽ മെല്ലെ വേരുകളാഴ്ത്തി. അത് പോരാഞ്ഞിട്ട് പലരും കാണെ മാവിനെ കെട്ടിപ്പുണർന്നുകൊണ്ടേയിരുന്നു. മാവിനാണെങ്കിൽ മറ്റുള്ളവരുടെ മുഖത്തേക്ക് ഇനി എങ്ങനെ നോക്കും എന്നായിരുന്നു ആശങ്ക. എങ്കിലും ക്രമേണ ഇത്തിളിൻ്റെ സ്നേഹലാളനയോട് പൊരുത്തപ്പെട്ട് തനിക്ക് കിട്ടിയ ഭക്ഷണം അത്രയും അതിന് കൊടുത്ത് പരാതിയൊന്നും കൂടാതെ മാവ് പട്ടിണിയിരുന്നു. കിട്ടിയതൊക്കെയും മുതലാക്കി ഇത്തിൽ വളരുകയും അതിനൊത്ത് മാവ് തളരുകയും ചെയ്തു. കിട്ടിയതൊക്കെയും മുതലാക്കി ഇത്തിൽ വളരുകയും അതിനൊത്ത് മാവ് തളരുകയും ചെയ്തു. മാസങ്ങളും വർഷങ്ങളും പോയി. പതിവായി പൂക്കാറുള്ള മാവിപ്പോൾ കാര്യം പന്തിയല്ലെന്നറിഞ്ഞാവാം ഇത്തിൽ അടുത്ത മരത്തെ നോക്കി ഒരു കള്ളപ്പുഞ്ചിരി പാസാക്കി. കിട്ടിയതൊക്കെയും മുതലാക്കി ഇത്തിൽ വളരുകയും അതിനൊത്ത് മാവ് തളരുകയും ചെയ്തു. മാസങ്ങളും വർഷങ്ങളും പോയി. പതിവായി പൂക്കാറുള്ള മാവിപ്പോൾ കാര്യം പന്തിയല്ലെന്നറിഞ്ഞാവാം ഇത്തിൽ അടുത്ത മരത്തെ നോക്കി ഒരു കള്ളപ്പുഞ്ചിരി പാസാക്കി. കവിതയുടെ പേര് കടം. മുള്ളുകൊണ്ട് പോറല്ല പൊന്നെ, അടിവയറ്റിൽ തൊഴിക്കല്ല കുഞ്ഞെ. കരളറുത്തും തീർക്കാമീ കടം, പശുവൊന്നു പറട്ടെ കറവ തുടങ്ങട്ടെ. കയറിനില്ല പണം, കയറാനിനി ഇല്ല ഒരേടം. മുള്ളുകൊണ്ട് പോറല്ല പൊന്നെ, അടിവയറ്റിൽ തൊഴിക്കല്ല കുഞ്ഞെ. പണ്ടേ മൂത്തതിന് പാതി പതിച്ചു കൊടുത്തതല്ലേ, മറുപാതി നാട്ടിലുള്ളവരറുത്തെടുത്തില്ലേ. മുള്ളുകൊണ്ടു പോറല്ല പൊന്നെ, അടിവയറ് കാലിയാ കുഞ്ഞെ. കാലിലാണി കൂടി വരുന്നേ, കാഴ്ചയാണേൽ കുറഞ്ഞു വരുന്നേ. അടുത്ത മാസം ഉറപ്പാ പശു പെറുമെന്നേ, പെറ്റാൽ കടം തീരുമെന്നേ. പോയി അടുത്ത മാസം വായോ, കാര്യമപ്പോൾ തീരുമാനിക്കാമേ. 1-ാം തീയതി പിറന്നയന്ന് പശു പെറാതങ്ങ് പോയെന്നേ, കടമാണേൽ പെരുകിയെന്നേ. കടക്കാർ വരും മുമ്പേ കടുംകട്ടൻ കുടി കഴിഞ്ഞ് ഉള്ളിലെ ഇരുട്ടിലേക്ക് കഴുത്തു നീട്ടി അയാൾ പറഞ്ഞു, ഇടിയേ പശുവിൻ്റെ കയറങ്ങെടുത്തേ. 1-ാം തീയതി പിറന്നയന്ന് പശു പെറാതങ്ങ് പോയെന്നേ, കടമാണേൽ പെരുകിയെന്നേ. കടക്കാർ വരും മുമ്പേ കടുംകട്ടൻ കുടി കഴിഞ്ഞ് ഉള്ളിലെ ഇരുട്ടിലേക്ക് കഴുത്തു നീട്ടി അയാൾ പറഞ്ഞു, ഇടിയേ പശുവിൻ്റെ കയറിങ്ങെടുത്തേ. കവിതയുടെ പേര് ഉളിപ്പാട്. മഴവെള്ളം കുടിച്ചു ചീർത്ത മരം തിരയോട് ചേർന്നപ്പോൾ ഓർത്തു, ഉളിപ്പാട് വീഴാത്ത മരം വെറും മരം മാത്രമാണെന്നും തച്ചൻ്റെ കൈകളുടെ ജാഗ്രത മരത്തിൻ്റെ ജാതകം മാറ്റി കുടിക്കുമെന്നും. പക്ഷേ ഉളിപ്പാട് വീഴ്ത്തുന്നവൻ്റെ നെഞ്ചിലെ ചോര തലച്ചോറിൽ കലയുടെ ഉന്മാദം തീർക്കണമെന്ന് മാത്രം. ഒരിക്കലും മരത്തിൻ്റെ ചോര പൊടിച്ചതോർത്ത് ഉളി പശ്ചാത്തപിച്ചതായോ മരം ഉളിയെ ശപിച്ചതായോ കേട്ടിട്ടില്ല. അവർ പരസ്പരം പ്രണയിച്ചപ്പോഴൊക്കെ ജീവൻ മരത്തിൽ ഇടപടർത്തിയതും ശിഖരങ്ങൾ പച്ച ചുരത്തിയതും കണ്ടു. ഒരിക്കലും മരത്തിൻ്റെ ചോര പൊടിച്ചതോർത്ത് ഉളി പശ്ചാത്തപിച്ചതായോ മരം ഉളിയെ ശപിച്ചതായോ കേട്ടിട്ടില്ല. അവർ പരസ്പരം പ്രണയിച്ചപ്പോഴൊക്കെ ജീവൻ മരത്തിൽ ഇടപടർത്തിയതും ശിഖരങ്ങൾ പച്ച ചുരത്തിയതും കണ്ടു.
ഉളിപ്പാട് വീഴാത്ത മരം വെറും മരം മാത്രമാണ്. സ്നേഹത്താൽ മുറിയപ്പെടാത്ത മനുഷ്യൻ വെറും മനുഷ്യനും. ഉളിപ്പാട് വീഴാത്ത മരം വെറും മരം മാത്രമാണ്. സ്നേഹത്താൽ മുറിയപ്പെടാത്ത മനുഷ്യൻ വെറും മനുഷ്യനും. കവിതയുടെ പേര് പുറപ്പെട്ടു പോകുന്ന വീടുകൾ. ഐസിയുവിൽ കിടന്ന് അവസാന ശ്വാസവും ആർത്തിയോടെ വലിച്ചുള്ളം തണുപ്പിച്ച് കൺപോള വാതിൽ വലിച്ചടയ്ക്കുന്നവരെ പോലെ ചത്ത തണുപ്പിലേക്ക് കണ്ണും പൂട്ടി നടക്കാറുണ്ട് ചില വീടുകൾ. ഒന്നുകിൽ കല്യാണം കഴിഞ്ഞ മകൾ പടിയിറങ്ങുമ്പോൾ, അതല്ലെങ്കിൽ ജോലി തേടിയോ പഠനത്തിനായോ മക്കൾ ദൂരങ്ങളിലേക്ക് വണ്ടി കയറുമ്പോൾ അതിൻ്റെ ഉടലിലേക്കൊരു മരവിപ്പ് പടർന്നു കയറും. ചിരികൾ നിലച്ച് ഒച്ചപ്പാടുകൾ കെട്ടടങ്ങുമ്പോൾ കോട പുതച്ച് കിടന്നുറങ്ങും വീടുകൾ. അതിലുണ്ടാകും പ്രണയമുരുകിയുറഞ്ഞ രണ്ട് ആത്മാക്കൾ. പോയ കാലത്തിൻ്റെ പച്ചയുണങ്ങാത്ത ഓർമ്മകളുടെ ചില്ലയിൽ വിരിഞ്ഞ് പൂവ് നോക്കി കാലം കഴിച്ചുകൂട്ടി. അങ്ങനെ പോയവരൊക്കെ തിരിച്ചു വന്നിരുന്നുവെങ്കിൽ ഒന്ന് തളിരിടാമെന്ന പ്രതീക്ഷയിൽ പോയവരെയും കാത്തിരിക്കുന്നു. മണ്ണിൻ്റെ ചങ്കിലേക്ക് അള്ളിപ്പിടിച്ചാഴ്ന്നു നിൽക്കും ആ തണൽമരം. വീടരുറങ്ങുമ്പോഴും ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഒടുവിൽ ദുസ്വപ്നം കണ്ടിട്ടെന്ന പോൽ കണ്ണീർ പൊഴിച്ചുകൊണ്ട് എഴുന്നേറ്റ് വെട്ടം കൊളുത്തി കാത്തിരിക്കും അവരെ. അപ്പോഴും മുറ്റത്തെ ഇരുട്ടനക്കത്തിൽ മീൻമണം തേടി അലയുന്നുണ്ടാവും ഒരു പൂച്ച.